പൊന്നാരൻ്റെ മാണിക്യക്കല്ലുകളെ മുത്തുമണികളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞാനന്ന് കുഞ്ഞാൻ പാണ്ടിക്കാട് കളിച്ചാണ് കേട്ടാ. കുഞ്ഞാൻ പാണ്ടിക്കാടിനെ പോലെ കാണിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും വെൽക്കം ടു അവർ ചാനൽ. പാട്ടിൻ്റെ രാജകുമാരൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൊരു കൽപ്പാത്തിപ്പുഴ, പാലക്കാട് കൽപ്പാത്തിപ്പുഴ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും അറിയും. അപ്പോൾ കൽപ്പാത്തിപ്പുഴൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളത് വീടിൻ്റെ തൊട്ടടുത്തൊരു ഭാഗമാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പഠിക്കുന്ന സമയത്ത് ഒരുപാട് ബുക്കുകളിൽ നമ്മൾ പഠിക്കുന്നതാണ്. വീടിൻ്റെ പരിസരം ശുദ്ധിയാക്കുക, അതുപോലെ വള്ളത്തിൽ മാലിന്യങ്ങൾ കൊണ്ടുപോയി ഇടാതിരിക്കുക. അപ്പോൾ കൽപ്പാത്തിപ്പുഴയിൽ നമ്മുടെ വീടിൻ്റെ ഭാഗത്തുള്ള ഒരു പുഴൻ്റെ അവസ്ഥകൾ കാണിക്കാനാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ ഈ ഒരു പുഴ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. നമുക്ക് സുപരിചിതമായിട്ടുള്ളൊരു ആൽബപ്പാട്ടുണ്ട്. കല്ലായി പാലം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. അത് ഈ പാട്ട് ഓർമ്മ വന്നു. പക്ഷെ ഈ പാട്ടൊക്കെ ഇവിടെ വെച്ച് പാടുമ്പോൾ ആ പെണ്ണ് എന്നെ ഇട്ടിട്ട് പോകുന്ന തോന്നുന്നു. അതാ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അതാണ് പാലം. വണ്ടി പോകണണ്ട, അതാ പോണ് കാറ്. അതാണ് കൽപ്പാത്തി പാലം എന്ന് പറയും. നമ്മുടെ നാട്ടിലത്തെ പാലാണ്. പാലാണ് കൽപ്പാത്തി പാലം എന്ന് പറയും. ഇതാണ് പുഴൻ്റെ കോലം. കണ്ട, നല്ല ഒഴുക്കുണ്ട്. ഒഴുക്ക് നമുക്ക് അപ്പുറത്ത് അറിയുള്ളൂ. ഞാനെന്തായാലും അപ്പുറത്തേക്ക് എത്തിയിട്ട് ഞാൻ ഈ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയിട്ട്, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം, കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഉണ്ടാവുക. അപ്പോൾ ഇതാണ് പുഴൻ്റെ കോലം. കണ്ടോ, വെള്ളം തരുണി മണികളായി ഒഴുകി വരുന്നുണ്ട്. ഇതിലൊക്കെ ആരെങ്കിലുമൊക്കെ കുടുങ്ങിയെന്ന് പറഞ്ഞാൽ എൻ്റെ പഠിച്ചവന് ഇങ്ങനെ പോകും. വള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. വള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കണമെങ്കിൽ അപ്പുറത്തേക്ക് പോകണം, എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കോലം. കണ്ടില്ല എന്ന് പറയണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ കൽപ്പാത്തിപ്പുഴ. വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളും കണ്ട. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നിയിട്ട് ഇതായിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ പാറ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഞാൻ ഇറങ്ങി കുളിക്കുന്നുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആരുണ്ട്, പക്ഷെ അവിടെ ഒരു ഇത് കാണാണ്ടോ പാറ. ആ പാറയിൽ നമ്മൾ ഇറങ്ങി കുളിക്കുന്നതാണ്. പിന്നെ അപ്പുറത്തേക്കൊക്കെ പോവും, അങ്ങോട്ടൊക്കെ ദൂരത്തേക്കൊക്കെ പോവും. അവിടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലുള്ള കൽപ്പാത്തിപ്പുഴ. വെള്ളമൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല രസമാണ് വള്ളത്തിൽ കളിക്കാനൊക്കെ. കാലിട്ട് കളിക്കാൻ ഞാൻ ഇപ്പോൾ ഷൂ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ കാലിട്ട് കാണിക്കുന്നില്ല. കണ്ടോ തെളിച്ചം കണ്ടോ? ഹാ എവിടെ നിന്ന് കിട്ടും ഇങ്ങനത്തെയൊക്കെ ഒരു വെള്ളം? അപ്പോൾ നല്ല രസമാണ് കളിക്കാനൊക്കെ, വള്ളത്തിൽ കളിക്കാനൊക്കെ. കുട്ടികൾക്കൊക്കെ വന്നിട്ട് നീന്തൽ പഠിക്കാം. ആളില്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്, കുട്ടികൾക്കൊക്കെ വന്ന് നീന്തൽ പഠിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൽപ്പാത്തിപ്പുഴയിൽ നിന്ന് ഒഴുകി വരുന്ന കൽപ്പാത്തി പാലം. ഞാൻ പാലം അവിടെ നിന്ന് കാണിച്ചെന്ന് ദൂരത്തേക്കുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, അടുത്തേക്ക് തന്നെ കാണാൻ പറ്റും. അധികം അവിടെ നിന്ന് സൂമാക്കി പോലൊന്നും സൂമാക്കേണ്ട ആവശ്യമില്ല. അതാണ്ടാ പാലം. ഓട്ടോറിക്ഷയൊക്കെ പോകുന്നു. മാമാ വലൈക്കും സലാം. മാമയൊക്കെ പോകുന്നു തോന്നുന്നു. ആരാണെന്നൊന്നും അറിയില്ല കേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പോൾ ഇതാണ് വള്ളത്തിൻ്റെ കുത്തൊലിപ്പ്. കണ്ട, സൗണ്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ വള്ളത്തിൻ്റെ. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇല്ലെന്നുള്ള എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി ഈ ഒരു വിശേഷം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് വീണ്ടും കാണും വരെ ഒരുപാട് സന്തോഷത്തോടെ ഒത്തിരി സ്നേഹത്തോടു കൂടെ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇൻഷാ അല്ലാഹ് കാണാം, അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. വീണ്ടും കാണും വരെ വണക്കം.